കോൾഡ്രിഫ് സിറപ്പ് കഴിച്ച് രാജസ്ഥാനിലും മധ്യപ്രദേശിലും കുട്ടികൾ മരിച്ചതിന് പിന്നാലെ ശ്രീസാൻ ഫാർമസ്യൂട്ടിക്കൽസിന്റെ മരുന്നുകൾക്ക് കേരളത്തിൽ നിരോധനം ഏർപ്പെടുത്തി. റെഡ്നെക്സ് ഫാർമസ്യൂട്ടിക്കൽസിന്റെ റെസ്പി ഫ്രഷ് ടിആർ ചുമ മരുന്നിന്റെ വിൽപ്പനയും നിർത്തിവെച്ചു. PR പ്രവീണ ചേരുന്നു വിവരങ്ങളുമായി. പ്രവീണ, ഈ ശ്രീസൻ ഫാർമസ്യൂട്ടിക്കൽസ് കാര്യമായി കേരളത്തിൽ മരുന്ന് ഇറക്കുമതി ചെയ്തിരുന്ന കമ്പനിയാണോ? ഇപ്പോൾ ഇത് ഏത് തരത്തിലുള്ള ഒരു നിരോധനമാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത് കേരളത്തിൽ? ഈ ശ്രീസന്റെ മരുന്നുകൾ ഇവിടേക്ക് എത്തിയിരുന്നു. പക്ഷേ ആ പ്രശ്നമുണ്ടാക്കിയ സെയിം ബാച്ച് മരുന്ന് കേരളത്തിലേക്ക് എത്തിയിട്ടില്ല. പരിശോധനയിൽ ചിലയിടങ്ങളിൽ നിന്ന് ഇതിന്റെ സാമ്പിളുകൾ കണ്ടെത്തിയിരുന്നു. തുടർന്നാണ് ഇപ്പോൾ ഇതിന്റെ ആസ്ഥാനം തമിഴ്നാട് കാഞ്ചീപുരമാണ്. തമിഴ്നാട് ഡ്രഗ്സ് കൺട്രോൾ വിഭാഗം ഇത് നിരോധിക്കാനുള്ള നടപടികൾ, ക്യാൻസൽ ചെയ്യാനുള്ള നടപടികൾ അടക്കം സ്വീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ടുകൂടിയാണ് കേരളത്തിൽ ശ്രീസൻ ഫാർമയുടെ എല്ലാ മരുന്നുകളും വിതരണം നിർത്തിവെക്കാനുള്ള നിർദ്ദേശം ഇപ്പോൾ ആരോഗ്യവകുപ്പ് നൽകിയിരിക്കുന്നത്. ഒപ്പം തന്നെ ഗുജറാത്തിലെ റെഡ്നെക്സ് ഫാർമസ്യൂട്ടിക്കൽസ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ അഹമ്മദാബാദിൽ നിർമ്മിച്ച റെസ്പി ഫ്രഷ് TR 60 ml അതും കഫ് സിറപ്പാണ്. അതിന്റെ ഒരു ബാച്ച് നമ്പർ ഉണ്ട്, R01GL2523 എന്ന മരുന്ന് ഗുണനിലവാരമില്ലെന്ന് ഗുജറാത്ത് ഡ്രഗ്സ് കൺട്രോൾ അറിയിച്ച സാഹചര്യത്തിൽ ഈ മരുന്നുകളുടെ വിൽപ്പനയും സംസ്ഥാനത്ത് നിരോധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ 5 വിതരണക്കാരാണ് ഈ മരുന്ന് സംസ്ഥാനത്ത് വിതരണം നടത്തുന്നത്. അവർക്ക് മരുന്ന് വിതരണം നിർത്തിവെക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഏതെങ്കിലും സാഹചര്യത്തിൽ മരുന്ന് വിൽപ്പന നടത്തിയതായി കണ്ടെത്തിയാൽ അവർക്കെതിരെ കർശന നടപടി എടുക്കുമെന്നുള്ളതും അറിയിച്ചിട്ടുണ്ട്. എന്തായാലും സർക്കാർ സംവിധാനം വഴി ഈ മരുന്ന് വാങ്ങുകയോ വിതരണം ചെയ്യുകയോ ചെയ്തിട്ടുമില്ല. PR പ്രവീണയാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ പങ്കുവച്ചത്.